താലികെട്ടൽ അവിടെ പാല് കാച്ചൽ, ഇവിടെ താലികെട്ടൽ അവിടെ പാല് കാച്ചൽ. ഇതൊരു സിനിമയിലെ ഡയലോഗാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം വയനാട്ടിലെ ഒരു കടുവ ഒരു സ്ത്രീയെ ഭക്ഷിച്ച് കൊലപ്പെടുത്തി. അതിനെതിരെ DFOയ്ക്കെതിരെ മാർച്ച് നടത്തുന്ന നാട്ടുകാരും കാര്യങ്ങളിലൊക്കെ നമ്മളെ ന്യൂസ് ചാനലിൽ കണ്ടു. പക്ഷെ അവിടെ ആ ഒരു സമയത്ത് സംയോജിതമായി ഇടപെടേണ്ട ഒരാള്, നമ്മുടെ വനം വകുപ്പ് മന്ത്രി, ഇപ്പുറത്ത് കിടന്ന് പാട്ട് പാടുന്ന ഒരു സംഗതി. നിങ്ങൾ ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന വിഷ്വല് മൊത്തം അവിടെ തെരച്ചിൽ നടത്തുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മുടെ മന്ത്രി ഇത് അപ്പുറത്തെ സൈഡിൽ എന്താ കാണിക്കുന്നത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ചുപ്പ് ചുപ്പ് ചലന മേ ക്യാ രാഗ് ഹൈ ക്യോം ചുപ്പ് നാ സകേ പരമാത്മാ മേരി ആത്മാ കി ഹവാ. ഇതാണ് അവസ്ഥ. ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, അല്ലെങ്കിൽ ജനങ്ങളുടെ സ്വത്തിനും ജീവനും കാവൽ നിൽക്കേണ്ട പോലീസും ഈ മന്ത്രിമാരും ഇവരെല്ലാവരും എന്തുകൊണ്ടാണ് ഈ ഒരു ജനങ്ങൾക്ക് പ്രശ്നം വരുന്ന പറയുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് മനസ്സിലാവുന്നില്ല. കാരണം മൃഗങ്ങൾക്കും ഇവിടെ ജീവിക്കണം, മനുഷ്യന്മാർക്കും ജീവിക്കണം. അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഒന്നും സംഭവിക്കാൻ പറ്റില്ല, നമ്മുടെ ആവാസ വ്യവസ്ഥയിൽ ഒന്നും സംഭവിക്കാൻ പറ്റരുത്. അങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ സമ്പ്രദായമൊക്കെ നിലവിൽ കൊണ്ടുവരാതെ ഇങ്ങനെ ഈ പാട്ടും പാടി ഒരു സ്ഥലത്തൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ, കാരണം ഈ ന്യൂസ് കുറച്ചു മുമ്പ് 2 ദിവസം മുമ്പ് വന്നതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ കുറച്ചും കൂടി മീഡിയ അറ്റൻഷൻ ഒക്കെ കിട്ടി ആ ലെവലിൽ ഇങ്ങനെ പോകുന്നത്. കാരണം കടുവ ഇറങ്ങിയതിന് മുമ്പും ഇതേപോലെ ന്യൂസുകളെല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ അധികാരികൾ ഇങ്ങനെ അലക്ഷ്യമായി കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ മനുഷ്യരുടെ ജീവന് ഒരു ഉത്തരവാദിത്വം ഇല്ലാതാവും. ഈ കാട്ടിലെ മൃഗങ്ങളിലൊക്കെ നാട്ടിലിറങ്ങി അവരുടെ മനുഷ്യന്മാരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ഭയങ്കര രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പോകും. അപ്പോൾ കുറച്ചും കൂടി ഒരു ഉത്തരവാദിത്വത്തോടുകൂടെയൊക്കെ പെരുമാറണം എന്നാണ് പറയാനുള്ളത്. കാരണം മന്ത്രി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ തടയലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്വാഭാവികം. കാരണം അവരുടെ വികാരങ്ങളാണ് പ്രകടിപ്പിക്കുന്നത് അവിടെ. ഇതിലൊരു ജാതി മതം രാഷ്ട്രീയം ഒന്നുമില്ല. കാരണം അവർക്ക് അവിടെ ജീവിക്കണം എന്നുള്ള ഒരൊറ്റ വാദം അവർ മുന്നോട്ട് വയ്ക്കുന്നുള്ളൂ. അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ അത്രയും നല്ലത്.